ഹായ്, അസ്സലാമലൈക്കും. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് അടിപൊളി സ്നാക്കുമായിട്ടാണ്. സൂപ്പർ ടേസ്റ്റ് ചിക്കൻ നഗറ്റ്സ്. ഇത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമ്മൾ ബ്രെഡ് എടുത്ത് അതിൻ്റെ 4 വശം കട്ട് ചെയ്യുക. ഇവിടെ നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് 8 ബ്രെഡാണ്. 3 ബ്രെഡ് പൊടിച്ചത് വേറെയും 5 ബ്രെഡ് പൊടിച്ചത് വേറെയും ആക്കി വെക്കുക. ശേഷം 500 ഗ്രാം ചിക്കൻ എടുത്ത് വൃത്തിയാക്കി മിക്സിയിലിട്ടിട്ടുണ്ട്. ആദ്യം ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കാം. ശേഷം 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ഇട്ട് കൊടുക്കാം. ശേഷം 5 ബ്രെഡ് പൊടിച്ചത് മാറ്റി വെച്ച് ഇട്ട് കൊടുക്കാം. നമുക്കിത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇനി ഒരു പാത്രം എടുത്ത് എണ്ണ പുരട്ടാം. നമ്മൾ അരച്ചു വെച്ച പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കയ്യിൽ എണ്ണ പുരട്ടി ഒന്ന് കുഴച്ചെടുക്കാം. ഇതിൽ കാണുന്നത് പോലെ ചെറിയ ബോളുകളാക്കി ചതുരത്തിൽ പരത്തിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരുമിച്ച് പരത്തിയെടുത്ത് ചതുരത്തിൽ കട്ട് ചെയ്യാം. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അധികം കട്ടി കൂടാതെ നോക്കണേ. കട്ടി അധികമായാൽ ഉള്ളി വേവാൻ ബുദ്ധിമുട്ടായിരിക്കും. ശേഷം 2 മുട്ട എടുത്ത് പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പും 1 നുള്ള് ഗരം മസാലയും ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ അടിച്ചെടുക്കാം. എഗ് ബാറ്റർ റെഡി. ഇനി ഓരോ പീസും എഗ് ബാറ്റർ മുക്കിയെടുത്ത് ബ്രെഡിൽ ഒപ്പിയെടുക്കുക. എല്ലാം ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇന്നൊരു പാൻ വെച്ച് അല്പം എണ്ണ ഒഴിച്ച് ചൂടാക്കുക. അതിലേക്ക് ഓരോന്നായി വെച്ച് കൊടുക്കാം. 3-4 പ്രാവശ്യം മറിച്ചിട്ട് കൊടുക്കണം. ചെറുതായി പൊന്തി വരാൻ തുടങ്ങുമ്പോൾ കോരെടുക്കാം. ഇതുപോലെ എല്ലാ പീസും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ നഗറ്റ്സ് റെഡി. ഇത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ചായയുടെ കൂടെ ചൂടോടെ കഴിക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. തീർച്ചയായും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക,
നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താങ്ക്സ് ഫോർ വാച്ചിങ്.